മണ്ണ് കൊണ്ടുള്ള ചട്ടിയും കലവുമൊക്കെ നമ്മൾ വർഷങ്ങളായി വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്നുമുണ്ട്. വാട്ടർ ബോട്ടിൽ, ഗ്ലാസുകൾ, പ്ലേറ്റുകൾ, കാസറോൾ, ഡിന്നർ സെറ്റ് തുടങ്ങി മണ്ണ് കൊണ്ടുള്ള ഫ്രിഡ്ജ് വരെ വിപണിയിൽ വാങ്ങാൻ കിട്ടും. ഇങ്ങനെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന കൗതുകകരവും വ്യത്യസ്തവുമായ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. കോഴിക്കോട് പുതിയറയിലുള്ള ശങ്കേഴ്സ് ഷോപ്പിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മണ്ണില് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ഗ്ലാസ്, പ്ലേറ്റ്, കപ്പൻ സാസർ, പിന്നെ ഈ പൂജ, വെള്ളം വെക്കാനുള്ള വലിയ ടാപ്പുള്ള പാത്രങ്ങൾ, അങ്ങനെ പിന്നെ ഈ തുളച്ചിത്തറ, എല്ലാ പിന്നെ ഫ്ലവർ വേസുകൾ, പൂച്ചട്ടികൾ, എല്ലാ മണ്ണിലുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മണ്ണോട് ഉണ്ടാക്കി കിട്ടും. അത് ഓർഡർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ സാധനം ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കും. എല്ലാ സാധനങ്ങളും മണ്ണോണ്ടുള്ള എല്ലാ സാധനങ്ങളും. ഇതിൽ വേറെ കെമിക്കലൊന്നുമില്ല, ശരിയായ ഫുൾ മണ്ണ് തന്നെയാണ്. അത് പല സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുണ്ട്, ആന്ധ്രയിൽ നിന്ന് വരുന്നുണ്ട്, ഗുജറാത്തുണ്ട്, കർണാടകയുണ്ട്, തമിഴ്നാടുണ്ട്, പല സ്ഥലത്തുള്ള സാധനങ്ങളാണ്. അങ്ങനെ എവിടേക്കാണ് മണ്ണിൻ്റെ സാധനങ്ങൾ അതൊക്കെ പോയി കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഷോപ്പിൽ ചില ഷോപ്പുകാർ വാങ്ങിക്കൊണ്ടുണ്ട്, അല്ലാതെ പിന്നെ ആവശ്യക്കാരും വാങ്ങിക്കൊണ്ടുണ്ട്.
പോട്ട്സ് ഉണ്ട്, പല മോഡലുകൾ, അത് പല ഐറ്റം ഉണ്ട്. അത് ഇൻറ്റീരിയർ ഉണ്ട്, പിന്നെ അല്ലാത്ത ടൈപ്പ് ഉണ്ട്. പിന്നെ ഈ സ്റ്റാച്യു ഉണ്ട്, സിംഹം, അങ്ങനത്തെ പല ടൈപ്പുകൾ. പിന്നെ ബുദ്ധൻ്റെ ഇത്, അങ്ങനെ പല ടൈപ്പുകൾ സാധനങ്ങളാണ്. പിന്നെ ഈ മണ്ണിൻ്റെ തന്നെ കുട്ടി ഫുൾ മണ്ണാണത്. അതിൻ്റെ ചില്ലടക്കം മണ്ണിൻ്റെ വരുന്നത്. അതിനൊന്നും വേറെ കെമിക്കലൊന്നും ഫുൾ മണ്ണിൻ്റെ. അതുപോലെ ഈ ദോശക്കല്ല്, ചപ്പാത്തി ഉണ്ടാക്കുന്ന, പിന്നെ ഈ ഭക്ഷണം പാകം ചെയ്ത് വിളമ്പി വെക്കാനുള്ളതുണ്ട്, ഭക്ഷണം പാകം ചെയ്യുന്ന വസ്തുക്കളുണ്ട്, എല്ലാവിധ സാധനങ്ങളുണ്ട്. ഇത് മണ്ണിൻ്റെ ഫ്രിഡ്ജ്, കറണ്ട് വേണ്ട, വെള്ളത്തിൻ്റെ ടാങ്കാണ് അതിൻ്റെ ബാക്കിൽ. അതിൽ വെള്ളം നിറച്ച് എത്തി കഴിഞ്ഞാൽ പച്ചക്കറി ഒരാഴ്ച നിൽക്കുന്നതാണ് പറയുന്നത്. ദിവസവും നമുക്ക് വീട്ടിൽ ആവശ്യം വരുന്ന എല്ലാ കാര്യങ്ങൾക്കും മണ്ണ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാവുമെന്ന് നമ്മൾ കണ്ടല്ലോ. മണ്ണിൻ്റെ പാത്രങ്ങളും മറ്റും ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് അത് നല്ലതാണെന്ന് പല ആരോഗ്യ പ്രവർത്തകരും മുമ്പേ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അധികം വില ഇല്ല എന്നതും മൺപാത്രങ്ങളെ ആകർഷകമാക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.